എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അസ്മിന, ആയുർവേദ ഫിസിഷ്യനാണ്. ഒട്ടനേകം ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് തുമ്മൽ എന്നുള്ളത്. തുമ്മൽ നിസ്സാരക്കാരനാണ് എങ്കിലും പലപ്പോഴും പലരുടെയും ജീവിതത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുന്നുണ്ട് ഈ പറയുന്ന തുമ്മൽ. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഒത്തിരി പ്രാവശ്യം തുമ്മിക്കഴിയുമ്പോഴേക്കും നമ്മൾ അവശതയാകുന്നു, അല്ലെങ്കിൽ നമ്മൾക്ക് അമിതമായ ദേഷ്യം വരുന്നു, ശരീരം ക്ഷീണിക്കുന്നു, അങ്ങനെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഈ പറയുന്ന തുമ്മലുമായി ബന്ധപ്പെട്ട് വരുന്നു. ഈ തുമ്മൽ ഓരോ ആളുകളിലും ഓരോ സാഹചര്യത്തിനനുസരിച്ച് വ്യത്യസ്തമാണ്. ചിലർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെയായിരിക്കും തുമ്മൽ, ചിലർക്ക് പൊടിയടിക്കുമ്പോഴായിരിക്കും, ചിലർക്കാണെങ്കിൽ ചില ഭക്ഷണങ്ങളിൽ നിന്നായിരിക്കും. ഉദാഹരണത്തിന് നാരങ്ങ വെള്ളം അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നതോടനുബന്ധിച്ചായിരിക്കാം. ചിലർക്കാണെങ്കിൽ ഇലകളോ പൂമ്പൊടിയോ മറ്റോ തട്ടുമ്പോഴായിരിക്കാം. അങ്ങനെ ഓരോ ആളുകളുടെ പ്രകൃതമനുസരിച്ച് കാരണങ്ങളും വ്യത്യസ്തമാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും തുമ്മൽ ചിലരിലെങ്കിലും വലിയൊരു വില്ലൻ തന്നെ. ഇനി ഈ പറയുന്ന തുമ്മൽ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. തുമ്മൽ എന്ന് പറയുമ്പോൾ സാധാരണയായി നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രതിരോധ മെക്കാനിസം തന്നെയാണ്. നമ്മുടെ കണ്ണിലേക്ക് എന്തെങ്കിലും വരുന്നത് പോലെ തോന്നുന്നത് നമ്മൾ കണ്ണടയ്ക്കും. വായിലേക്ക് എന്തെങ്കിലും ഈച്ചയോ മറ്റോ കയറാൻ പോവുകയാണെങ്കിൽ നമ്മൾ വായടക്കും. അതേപോലെ നമ്മുടെ മൂക്കിന് എന്തെങ്കിലും ഒരു മെക്കാനിസം ഉണ്ടോ അങ്ങനെ അടയ്ക്കാൻ പറ്റുന്ന ഒന്നുമില്ല തന്നെ. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിൽ, അതായത് ഒരു പ്രാണിയോ മറ്റു എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡി, അതായത് പുറത്തു നിന്ന് വരുന്ന എന്തെങ്കിലും നമ്മുടെ ശരീരത്തിന് ദോഷകരമായ എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ മൂക്കിലേക്ക് സ്വാഭാവികമായിട്ട് കയറി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കയറി വരുന്ന ആ സാധനത്തിന് ഏതെങ്കിലും രീതിയിൽ പുറത്തെത്തിക്കുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന്റെ ധർമ്മമാണ്. ആ ഒരു പരിപാടി ചെയ്യുന്ന സംഭവമാണ് ഈ തുമ്മൽ എന്നുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം എടുക്കാം. നമ്മുടെ മൂക്കിലേക്ക് ഒരു പ്രാണി പോയെന്നിരിക്കട്ടെ. അത് ഈ പറയുന്ന നമ്മുടെ മൂക്കിനുള്ളിലുള്ള ഹെയർസ്, ചെറിയ ചെറിയ രോമങ്ങളുണ്ട് മൂക്കിനുള്ളിൽ, അത് പിന്നെ അതേപോലെ മ്യൂക്കോസ അതൊക്കെയുണ്ട്. അവിടെ ചെന്ന് തട്ടുക വഴി അവിടെ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുകയായി. അങ്ങനെ ഇറിറ്റേഷൻ ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിൽ നിന്ന് സിഗ്നൽസ്, അതായത് നമ്മുടെ തലച്ചോറിലേക്ക് സിഗ്നൽസ് പോവുകയായി. ഇങ്ങനെ ഒരു സംഭവം അകത്ത് കയറിയിട്ടുണ്ട്, മൂക്കിനുള്ളിൽ കയറിയിട്ടുണ്ട്, എങ്ങനെയെങ്കിലും അതിന് പുറത്ത് കളയണമെന്ന്. അപ്പോഴേക്കും തലച്ചോറിൽ നിന്ന് സിഗ്നൽ പുറപ്പെടുവിക്കുകയായി തുമ്മുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ തുമ്മലുണ്ടാവുന്നു. അതായത് നമ്മുടെ ശ്വാസകോശത്തിൽ നിന്നും എയർ വളരെയധികം ഫോഴ്സോടുകൂടി വളരെയധികം സ്പീഡിൽ, ഏകദേശം ഒരു 150 km/h എന്ന സ്പീഡിൽ ആണ് ഇത് പുറത്തേക്ക് വരുന്നത്. അതായത് ഈ എയർ, അതോടൊപ്പം തന്നെ മൂക്കിലുള്ള സെക്രീഷൻസ്, അങ്ങനെ എല്ലാം കൂടി വളരെ ശക്തിയായിട്ട് പുറത്തേക്ക് വരുന്നു. ഇതാണ് തുമ്മൽ എന്നുള്ളത്. അപ്പോൾ ഈ തുമ്മലിന്റെ ശക്തി, അതായത് ആ സ്പീഡ് അത്രയും കൂടുതലാണ് എന്നുള്ളത് വെച്ചതുകൊണ്ട് തന്നെ നമ്മുടെ മൂക്കിൽ എന്തെങ്കിലും പ്രാണികൾ കടിച്ചിരിക്കുകയാണെങ്കിൽ കൂടിയും അത് നമ്മുടെ പുറത്തേക്ക് എത്തുന്നു. അപ്പോൾ നോർമലായി പറയുകയാണെങ്കിൽ ഇതാണ് തുമ്മൽ. അപ്പോൾ ഇതുകൊണ്ട് ഒരാൾക്കും ദോഷമില്ല, പക്ഷെ മറ്റു ഗുണങ്ങൾ തന്നെയാണുള്ളത്. അപ്പോൾ ഇതെപ്പോഴാണ് ദോഷകരമാവുന്നത് അല്ലെങ്കിൽ പ്രശ്നക്കാരനാവുന്നത്? ഇത് സാധാരണ ഒരു പ്രതിരോധ സിസ്റ്റമാണ്, മെക്കാനിസമാണ്. എന്നാൽ ചിലരിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ നാഡീഞരമ്പുകൾ, മൂക്കിലുള്ള നാഡീഞരമ്പുകൾ ചെറിയ പൊടിപടലങ്ങൾ എത്തുമ്പോൾ തന്നെ ഇറിറ്റേറ്റഡ് ആവുന്നു. അതായത് നമ്മൾ ഈ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഒത്തിരി അനേകം പൊടികളും പൊല്യൂഷൻസും ഒക്കെ ഉള്ളതാണ്. പക്ഷെ ഇതിനോടൊന്നും തന്നെ നമ്മുടെ ശരീരം വളരെ വിഗറസ് ആയിട്ട് പ്രതികരിക്കുന്നില്ല. അതേസമയം ചിലരിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ പറയുന്ന പൊടിയോ മറ്റു സാധനങ്ങളൊക്കെ മൂക്കിലോ മറ്റോ ഒക്കെ തടയുവാണെങ്കിൽ അപ്പം തന്നെ വളരെ ഇതായിട്ടുള്ള റിയാക്ഷൻസ് ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന ആളുകളിൽ തുമ്മൽ ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നം സാധാരണയായി രോഗപ്രതിരോധ ശക്തി കുറഞ്ഞവരിലാണ് കണ്ടുവരുന്നത്. അതായത് ഏകദേശം എന്തെങ്കിലും ഒരു ചെറിയ പൊടിപടലങ്ങളാണെങ്കിൽ കൂടി അതിനോടും വളരെ വിഗറസ് ആയിട്ട് വളരെ ശക്തിയായ രീതിയിൽ കൂടി നമ്മുടെ ശരീരം പ്രതികരിക്കുന്നത്. അപ്പോൾ ഈ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞവർ, അതുമാത്രമല്ല ആസ്മ രോഗികൾ അല്ലെങ്കിൽ ആസ്മ രോഗത്തിന് സാധ്യതയുള്ളവരിൽ, അതേപോലെ നേസൽ പോളിപ്സ്, മൂക്കിൽ ദശ വളരുന്ന അവസ്ഥ, മൂക്കിന്റെ വളവ്, അങ്ങനെയുള്ള മൂക്കുമായി ബന്ധപ്പെട്ട അബ്നോർമാലിറ്റീസ്, ഇങ്ങനെയുള്ളവരിലൊക്കെയും ഈ പറയുന്ന തുമ്മൽ കുറച്ചധികമായിട്ടെങ്കിലും കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ സാധാരണ 1-2 പ്രാവശ്യം തുമ്മുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, നല്ലത് തന്നെ. പക്ഷേ ഈ അമിതമായിട്ട് തുമ്മൽ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശാരീരികമായിട്ട് നമ്മൾ വളരെയധികം ക്ഷീണിച്ചു പോകും എന്നുള്ളത് നമ്മൾ ആദ്യം പറഞ്ഞു. ക്ഷീണിക്കുന്നത് മാത്രമല്ല മറ്റനേകം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതായത് നമ്മുടെ ചെവിയിലേക്ക്
പഴുപ്പ് വരിക, അതേപോലെ തന്നെ നല്ല സ്ട്രെയിൻ എടുത്ത് തുമ്മുന്നത് വഴി ഹെർണിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റ് അവയവങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടുകൾ, വളരെ തലയുമായി ബന്ധപ്പെട്ട് വരുന്ന അവയവങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത്രയും നല്ല സ്പീഡിലാണ് ഈ ഒരു പ്രക്രിയ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം നമ്മുടെ ശരീരത്തിന് മൊത്തത്തിൽ ഒട്ടനേകം പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണമാവുന്നുണ്ട് ഈ തുമ്മൽ എന്നുള്ളത്. പിന്നെ കണ്ടുവരുന്നൊരു പ്രവണതയാണ് സാധാരണ ചെറിയ പിള്ളേരിലും മറ്റും ഈ തുമ്മൽ ഉണ്ടാവാറുണ്ട്. തുമ്മല്, മൂക്കൊലിപ്പ്, അതേപോലെ തന്നെ ചെറിയ രീതിയിലുള്ള വലിവ് പോലെയുള്ള അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇതാണെങ്കിൽ ഏകദേശം ഇവർ മരുന്ന് കഴിക്കുകയാണെങ്കിലും ഈ പ്രവണത തുടർന്നുകൊണ്ടേയിരിക്കും. ഏകദേശം ഒരു 12 വയസ്സ് വരെയൊക്കെ ഈ ഒരു അവസ്ഥ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇത് സാധാരണ രീതിയിൽ തന്നെ അതങ്ങ് പ്രതീക്ഷിതമാവുമെങ്കിലും വീണ്ടും കുറച്ചങ്ങ് 50 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും ഇത് വീണ്ടും ഈ അവസ്ഥ തുടർന്ന് വരാറുണ്ട്. അതൊക്കെ ചിലപ്പോഴെങ്കിലും ജനറ്റിക് ഫാക്ടർ ആണ് ചിലതിനൊക്കെയും കാരണം. ഇനി മറ്റ് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കാരണം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ കിടക്കുന്ന ബെഡ്ഷീറ്റ്, തലയണോറ, ഇതൊക്കെയും നമ്മൾ കാണുമ്പോൾ വൃത്തിയുള്ളതായിരിക്കാം, നമ്മൾ ഇടയ്ക്കിടയ്ക്കെടുത്ത് കഴുകുന്നുണ്ടാവും. പക്ഷെ ഇതിലെല്ലാം ഒട്ടനേകം പ്രശ്നക്കാരായ ജീവികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ കിടക്കുന്ന തലയണയും ബെഡ്ഷീറ്റും എടുക്കുകയാണെങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്തുണ്ടാകുന്ന നമ്മുടെ വിയർപ്പ്, അതേപോലെ തന്നെ നമ്മുടെ തലയിൽ നിന്നും മറ്റും പൊടിഞ്ഞു വീഴുന്ന ചെറിയ ചെറിയ ഡെഡ് സെൽസ്, തലയിൽ നിന്ന് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ നിന്നാണെങ്കിലും കൊഴിയുന്ന ഡെഡ് സെൽസ്, ഇതൊന്നും നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. പക്ഷെ ഇവയൊക്കെയും നമ്മുടെ ഈ പറയുന്ന തലയിണയിലും ബെഡ്ഷീറ്റിലും പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ ഡെഡ് സെൽസിൽ കുറച്ച് ജീവികൾ, നമുക്ക് കാണാൻ പറ്റാത്ത ചെറിയ ചെറിയ ജീവികൾ വന്ന് അതിൽ പാർക്കുന്നുണ്ടാവും. അതായത് നമ്മൾ പറയുന്ന ഡെസ്മൈറ്റ്സ് എന്ന് പറയുന്നവ. ഇവ നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മളിവിടെ കിടന്നു കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴേക്കും ഇവ നമ്മുടെ മൂക്കിലും മറ്റും കയറിയിട്ടുണ്ടാവും. അത് കാരണം കൊണ്ടാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറെ പേരിലും ഈ പറയുന്ന തുമ്മൽ ഉണ്ടാവുന്നത്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാവുന്നത്, നമ്മൾ നമ്മുടെ കിടക്കുന്ന മുറി ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, ആ മുറിയിൽ നിറയെ സാധനങ്ങളായിരിക്കും. നമ്മുടെ ഷെൽഫിലാണെങ്കിൽ ഉപയോഗിക്കാത്ത ഒത്തിരി ബുക്സ് ഉണ്ടാവാം. പിന്നെ കബോർഡ്സ് എല്ലാം ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെച്ച് നിറച്ചിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ നമ്മൾ അധികം എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെയെല്ലാം പറയുന്ന പൊടികളും മറ്റും അടിഞ്ഞുകൂടിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ രാത്രി കിടക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഫാൻ ഇടുകയാണ്, അതോടൊപ്പം തന്നെ നമ്മുടെ റൂം മൊത്തത്തിൽ ക്ലോസ്ഡും ആണ്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ മേളിലിരിക്കുന്ന പൊടികളും, മേളിൽ മാത്രമല്ല നമ്മുടെ ചുറ്റും ഇരിക്കുന്ന പൊടികളൊക്കെയും ഈ ഫാനിന്റെ കാറ്റുകൊണ്ട് ഇളകുകയും അത് സ്വാഭാവികമായിട്ട് നമ്മുടെ മൂക്കുകളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ആ സമയത്തും ഈ പറയുന്ന ബുദ്ധിമുട്ടുണ്ടാകും. അതും പ്രതിഫലിക്കുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള തുമ്മലായിട്ടായിരിക്കും. ഇനി ഇങ്ങനെ ഉണ്ടാകുന്ന ഈ തുമ്മൽ നമുക്ക് എങ്ങനെ പ്രതിവിധി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം, അതായത് നമ്മുടെ ബെഡ്ഷീറ്റും തലയണവറകളും ഇതിലുള്ള ഡസ്റ്റ് മൈറ്റ്സ് അവയെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അപ്പോൾ നമ്മളത് ചുമ്മാ അലക്കുകയല്ല ചെയ്യേണ്ടത്, അതിന് പകരമായിട്ട് ഏകദേശം 60 ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. പിന്നെ രണ്ടാമത് വരുന്ന കാര്യം, നമ്മുടെ കിടക്കുന്ന മുറി എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അതിൽ ആവശ്യമില്ലാതെ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങളൊന്നും തന്നെ കൊണ്ടുവന്ന് വെക്കാനുള്ള ഒരു സ്ഥലമല്ല കിടക്കുന്ന മുറി. അവിടെ നമുക്ക് സുഗമമായി ഉറങ്ങാനും നമ്മുടെ ആരോഗ്യത്തിനും വേണ്ടി നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളതായിരിക്കണം നമ്മുടെ കിടപ്പുമുറികൾ എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ബുക്കുകളാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും മറ്റെന്ത് സാധനങ്ങളാണെങ്കിലും അവയെല്ലാം നമ്മുടെ ബെഡ്റൂമിന് പുറത്തേക്ക് വയ്ക്കുക. അതിനു വേണ്ടി വേറൊരു സ്ഥലം തന്നെ റെഡിയാക്കാവുന്നതാണ്. പിന്നെ ചെയ്യാവുന്നത്, നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം ഇതിന് നല്ലൊരു പ്രതിവിധിയാണ്. ഇനി അടുത്തതായിട്ട്, ചിലർക്കെങ്കിലും ഈ പറയുന്ന ഓരോ സാധനങ്ങളോട് അലർജി ഉണ്ടാവാം. അതായത് ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം, ചിലർക്ക് മുട്ട കഴിക്കുമ്പോഴാവാം, ചിലർക്ക് ബീഫ് കഴിക്കുമ്പോഴാവാം. അങ്ങനെ ഓരോ സാധനങ്ങളോടും അലർജി ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അവ എന്താണെന്ന് കണ്ടെത്തിയിട്ട് നമ്മൾ അതിനെതിരെ അത് ഒഴിവാക്കുക. കഴിവതും ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. അത് തന്നെയാണ് പ്രതിവിധി. പിന്നെ പൂക്കളും അതേപോലെ ചെടികളും മറ്റുമായി സമ്പർക്കത്തിൽ വരുന്നവർക്ക് ചിലർക്കെങ്കിലും ഈ പറയുന്ന പ്രശ്നമുണ്ടെങ്കിൽ ആ പറയുന്ന പരിപാടിയും ഒഴിവാക്കുക. മറ്റൊരു കാര്യം കണ്ടുവരുന്നത്, നമ്മുടെ വീടുകളിൽ വളർത്തുന്ന വളർത്തുമൃഗങ്ങളാണ്. ഇവയുടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡസ്റ്റ് മൈറ്റ്സ് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഇതും നമുക്ക് ഈ പറയുന്ന അലർജികൾ ഉണ്ടാക്കും. അപ്പോൾ ഇവയും നമ്മുടെ വീടിന് പുറത്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളും മറ്റുമായിട്ട് അധികമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കി വെക്കുക. അടുത്തതായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം,
നമ്മുടെ ഭക്ഷണത്തിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അത് കൂടുതലായും നമ്മൾ കഴിക്കുന്ന നട്ട്സിലും മറ്റുമാണ്. അതായത് ബദാം പോലെയുള്ളവയിൽ ഈ പറയുന്ന ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മത്സ്യങ്ങളായ അയല, മത്തി, ചൂര ഇവയിലും ഈ പറയുന്ന ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വീടുകളിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിക്കൈയാണ് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. അത് ശുദ്ധമായി നമ്മുടെ വീടുകളിൽ പൊടിപ്പിച്ചുണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടി പ്ലസ് 1 ടീസ്പൂൺ തേനും കൂടി ചേർത്തിട്ട് എല്ലാ ദിവസവും കഴിക്കുന്നത് ഈ പറയുന്ന തുമ്മൽ ശമിപ്പിക്കാൻ വളരെ നല്ലതാണ്. ഇനി ഈ പറയുന്ന തുമ്മൽ നമുക്ക് വന്ന് നമ്മൾ തുമ്മിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ നാക്കിന്റെ അറ്റം കൊണ്ട് നമ്മുടെ അണ്ണാക്കിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതും അമിതമായ തുമ്മലിൽ നിന്ന് ഒരു ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഇത്രയും പറയുന്നതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ തുമ്മുക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രതിരോധ മെക്കാനിസം ആണെന്ന് ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ തുമ്മുക എന്നുള്ളത് ഒട്ടനേകം രോഗങ്ങളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ലക്ഷണമായിട്ടായിരിക്കാം സംഭവിക്കുന്നത്. അപ്പോൾ അതിനും ഈ പറയുന്ന പോലെ നമുക്ക് സ്ഥിരമായ തുമ്മലുണ്ട് അല്ലെങ്കിൽ സ്ഥിരമായി ഒരേ രീതിയിൽ തുമ്മുക അല്ലെങ്കിൽ അങ്ങനെ ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു തുമ്മലാണ് നമുക്കുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു വൈദ്യനിർദ്ദേശം തേടുക എന്നുള്ളത് ഏറ്റവും പ്രധാനം തന്നെ. കാരണം അതിലൂടെ മാത്രമേ മറ്റു കാര്യങ്ങൾ എന്താണ് ഈ തുമ്മലിന് പിറകിലുള്ള പ്രശ്നം എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ അലർജി ഉള്ളവരാണെങ്കിലും നമുക്ക് എന്തൊക്കെ സാധനങ്ങളോടാണ് അലർജി ഉള്ളത് എന്നുള്ളത് ഒരു അലർജി ടെസ്റ്റ് നടത്തുന്നത് വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണെങ്കിൽ ഒട്ടനേകം ലാബുകളിൽ ഈ സൗകര്യം ലഭ്യമാണ് താനും. അപ്പോൾ ആ സൗകര്യങ്ങളെയും കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തുക. അത് തീർച്ചയായും ഒരു വൈദ്യനിർദ്ദേശപ്രകാരം ചെയ്യുകയും വേണം. അപ്പോൾ ഈ പറയുന്ന തുമ്മലിൽ നമ്മൾ ഇവിടെ പറഞ്ഞത് കേവലം നമ്മൾ അമിതമായ തുമ്മലുള്ളവരിൽ കുറച്ചെങ്കിലും പ്രതിരോധിക്കാൻ, അതിനെ മാറ്റി നിർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇതൊരിക്കലും ഒരു മരുന്നല്ല. മരുന്നിന് തീർച്ചയായും വൈദ്യനിർദ്ദേശം തന്നെ തേടുക വേണം. എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുമ്മലുമായി ബുദ്ധിമുട്ടുന്ന ഒട്ടനേകം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.